ഗൈസ് ഇന്ന് ശിവരാത്രിയാണ് ഗൈസ്. അപ്പോൾ ശിവരാത്രി പ്രമാണിച്ചിട്ട് നമ്മൾ ഡാൻസ് പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ നമുക്ക് റെഡി ആയിട്ട് കാണാം ഗൈസ്. ഇതാണ് നമ്മുടെ അങ്ങനത്തെ കോസ്റ്റ്യൂം ഗൈസ്. ഇവിടെ നമ്മൾ അമ്പലത്തിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ 3-4 ഡാൻസ് ആയിട്ടുള്ളൂ. ഒരുപാട് സമയം എടുക്കും ഗൈസ് നമ്മുടെ ഡാൻസ്. അപ്പോൾ നമുക്കിനി ഭയങ്കര ടെൻഷൻ ഉണ്ട് ഗൈസ്, കുറേ പേരുള്ളപ്പോഴേ. അപ്പോൾ നമുക്കിനി ഡാൻസ് കാണാം. ആലോലപ്പൊന്മുടിങ്കോൾ വലതുകരമതിൽ പിന്നെ വാമേ കപാലം മഹിഷപുര